നമസ്കാരം. താൻ ഒരു സാധാരണ മനുഷ്യനല്ലെന്നും ദൈവം ഭൂമിയിലേക്ക് അയച്ച അവതാരമാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ട നരേന്ദ്രമോദിയുടെ നെഞ്ചിൻ കോട് നോക്കി താങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. മോദി സ്വയം അവതാരമാണെന്ന് പറഞ്ഞത് വെറുതെയല്ല. ജൂൺ 4 കഴിഞ്ഞ് കിരീടവും ചെങ്കോലുമൊക്കെ പോയി കർമ്മപാപത്തിന്റെ പേരിൽ ED മുന്നിൽ കയ്യും കെട്ടി നിൽക്കേണ്ടി വരുമ്പോൾ രാജ്യത്തെ ഒറ്റിയതിനെ കുറിച്ച് മറുപടി പറയേണ്ടി വരും എന്ന ഭയം കൊണ്ടാണ്. അദാനിയും അംബാനിയും ഒന്നും അന്ന് തന്റെ രക്ഷയ്ക്കെത്തില്ലെന്ന് മോദിക്ക് നന്നായിട്ടറിയാം. കൊള്ളരുതായ്മകൾ ഓരോന്നും ചെയ്തത് തന്റെ തീരുമാനപ്രകാരമല്ലെന്നും പരമാത്മാവ് തന്നോട് അരുളി ചെയ്തത് പ്രകാരമാണെന്നും ED ചോദ്യങ്ങൾക്ക് മറുപടി പറയാമെന്നാണ് മോദി കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദാനിയെക്കുറിച്ചും മറ്റും ED ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒഴിവാക്കാനാണ് താൻ ജനിച്ചത് ജൈവശാസ്ത്രപരമായ അല്ല എന്ന കഥ പാകം ചെയ്തതെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. തനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് പ്രധാനമന്ത്രി പറയുമെന്നും പരമാത്മയാണ് അത് ചെയ്യാൻ ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞേക്കാം. പ്രധാനമന്ത്രി പറയും, താൻ ഒരു തീരുമാനവും എടുക്കുന്നില്ല, എല്ലാം എടുക്കുന്നത് പരമാത്മാവാണ്, തന്റെ സൃഷ്ടി ജീവശാസ്ത്രപരമല്ല, പരമാത്മാവിന്റെ സന്ദേശവാഹകനാണ് താൻ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കഥ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം എപ്പോഴാണ് ED അദ്ദേഹത്തോട് അദാനിയെക്കുറിച്ച് ചോദിക്കുക എന്ന് ആശങ്കപ്പെടുന്നത് കൊണ്ടാണ്. തന്റെ അമ്മ ഹീരാബെൻ മോദിയുടെ മരണശേഷം ദൈവമാണ് തന്നെ അയച്ചതെന്ന് തനിക്ക് ബോധ്യപ്പെട്ടെന്നും തന്റെ എല്ലാ അനുഭവങ്ങളും പ്രതിഫലിപ്പിക്കുമ്പോൾ തനിക്ക് അത് ബോധ്യമായെന്നുമാണ് മോദി അഭിമുഖ സംഭാഷണത്തിൽ പറഞ്ഞത്. ഈ ഊർജം തനിക്ക് നൽകിയത് ദൈവമാണെന്നും അഭിമുഖത്തിനിടെ മോദി കൂട്ടിച്ചേർത്തു. ദൈവം എനിക്ക് കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശ്യങ്ങളും നൽകിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു ഉപകരണമല്ലാതെ മറ്റൊന്നുമല്ല എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. ഇതിനിടെ അഗ്നിവീർ ഉൾപ്പെടെയുള്ള തൊഴിൽ വിഷയങ്ങളിൽ യുവാക്കൾക്ക് ഉത്തരം നൽകാൻ പ്രധാനമന്ത്രി മോദിയെ രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചു. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ സൈന്യത്തിന് ആവശ്യമില്ലാത്തതിനാൽ അഗ്നിവീർ പദ്ധതി നിർത്തലാക്കുമെന്ന് രാഹുൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയുടെ പരമാത്മ പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയ്ക്ക് പുറമെ ശശി തരൂരും ഇതേ വിഷയം ഉയർത്തി രംഗത്തു വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ടാഗ് ചെയ്ത തന്റെ പോസ്റ്റിൽ ഒരു ദൈവിക വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വത്തിന് യോഗ്യതയുണ്ടോ എന്ന സംശയമാണ് തരൂർ ഉന്നയിച്ചത്. നിഷ്കളങ്കമായി താൻ ചോദിക്കുന്ന ചോദ്യം എന്ന മട്ടിൽ എക്സിൽ കുറിച്ച തരൂർ, ഒരു ദൈവിക വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ടോ? ഇല്ലെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാനോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ അവകാശമുണ്ടോ? സ്വയം പ്രഖ്യാപിത ദൈവത്വമുള്ളയാൾ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുമോ എന്നും തരൂർ തന്റെ കുറിപ്പിൽ ആവശ്യപ്പെട്ടു. പ്രാണപ്രതിഷ്ഠയ്ക്ക് പുരോഹിതനായി അയോധ്യയിലെത്തിയ നരേന്ദ്രമോദി ഒടുവിൽ താൻ അതുക്കും മേലെയാണെന്നും സ്വയം ഒരു ദൈവ സന്തതിയാണെന്നും ഒക്കെ തോന്നിയത് എന്തായാലും സ്വന്തം മാതാവിന്റെ മരണശേഷമായത് നന്നായി. അല്ലെങ്കിൽ ഒരു DNA പരിശോധന പോലും ഇക്കാര്യത്തിൽ വേണ്ടി വന്നേനെ.